Flavors of AB Kitchen. അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു പാവയ്ക്ക അച്ചാറിട്ടാലോ? ഒട്ടും കയ്പില്ലാത്ത. എങ്ങനെയാണെന്ന് കാണാം. 2 പാവയ്ക്ക ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കാനാണ്, അതുകൊണ്ട് എത്രയും നൈസാക്കാവോ അത്രയും നൈസാക്കി വേണം കട്ട് ചെയ്യാൻ. ഇനി ഇതിലേക്ക് ആവശ്യമായി നമുക്ക് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 2 ടീസ്പൂണൊക്കെ വിനാഗിരിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പാവയ്ക്ക് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരമണിക്കൂർ മാറ്റി വെക്കാം. ഈ സമയത്ത് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവയെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ക്രഷ് ചെയ്താണ് എടുത്തേക്കുന്നത്. പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാവയ്ക്ക ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുന്നുണ്ട്. ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരി മാറ്റാം. എന്നിട്ട് അടുത്തത് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കൊണ്ടാട്ടം പോലെ ഇരിക്കും. രണ്ടാമത് ഇട്ട് കൊടുത്ത പാവയ്ക്കയും കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് കോരി മാറ്റാം. ഇതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ അച്ചാറും താളിച്ചെടുക്കുന്നത്, അതുകൊണ്ട് ഫ്രൈ ചെയ്തെടുക്കാൻ അത്രയും എണ്ണ മാത്രമേ ഒഴിക്കാവുള്ളൂ. പാവയ്ക്കെല്ലാം കോരി മാറ്റി. ഇനി നമുക്ക് എണ്ണ നന്നായി ചൂടായി കിടക്കുമല്ലേ, അതിലേക്ക് തന്നെ നമുക്ക് കടുക് ഇട്ട് പൊട്ടിക്കാം. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. ഓരോരുത്തർ എത്രയാണോ പാവയ്ക്ക് എടുത്തേക്കുന്ന ആ അളവിൽ അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1, 2, 3, 4, 5 ടീസ്പൂൺ അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് മിക്സ് ചെയ്ത് നോക്കാം. പോരെങ്കിൽ നമുക്ക് ഇനി ആഡ് ചെയ്യാം. അച്ചാറിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് 2 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വിനെഗറും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി 1/2 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പാവയ്ക്ക നമ്മൾ ഉപ്പിട്ടതാണല്ലോ, അതനുസരിച്ച് ഇതിനകത്തും കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണൽ ആണ് ട്ടോ, ആവശ്യമുള്ളവർക്ക് മാത്രം ചെയ്താൽ മതി.
നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉപ്പും പുളിയൊക്കെ പോരെങ്കിൽ ഇപ്പോൾ ആഡ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ എല്ലാം കറക്റ്റാണ്. ഇനി നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. പാവയ്ക്ക ഫ്രൈ ചെയ്ത് വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറേ പാവയ്ക്ക എടുത്താലേ കുറച്ചെങ്കിലും അച്ചാറുണ്ടാവുള്ളൂ. നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ അച്ചാറിൻ്റെ കളർ കണ്ടോ, അടിപൊളിയല്ലേ? ഇനി നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഒരു നുള്ളൊക്കെ മതി കേട്ടോ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. എല്ലാം പാകത്തിനാണ്. ഉപ്പുണ്ട്, എരിവുണ്ട്, പുളിയുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം പാകത്തിനാണ്. കണ്ടോ, നല്ല കളറല്ലേ ഇപ്പോൾ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കെല്ലാം കിട്ടുകയുള്ളൂ. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.